ഇൻഫോടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇൻഫോടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഹിക്കപ്പ് അഥവാ ഇക്കിളിനെ കുറിച്ചാണ്. ഇക്കിളിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? ഇക്കിൾ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനല്ല, അതൊരു മിറാക്കിൾ തന്നെയാണ്. അമേരിക്കയിൽ ചാൾസ് ഓസ്ബേണിന് 68 വർഷം തുടർച്ചയായിട്ട് ഇക്കിളുണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ സ്ഥാനം പിടിക്കുകയും ചെയ്തു. ആഴ്ചയിൽ മിനിറ്റിന് 50 പ്രാവശ്യം ഇക്കിളുണ്ടായിട്ട് 2007 ഫ്ലോറിഡയിലെ ജെന്നിഫറും മാധ്യമ പ്രശസ്ത നേടിയിരുന്നു. അപ്പോൾ നമുക്കറിയാം എന്താണ് ഈ ഇക്കിൾ. ഇക്കിൾ എന്ന് പറയുന്ന ഒരു നാഡീയ റിഫ്ലക്സ് പ്രവർത്തനമാണ്. ദഹനം പൂർത്തിയാകാത്തതിനാലോ ദാഹമുണ്ടാകുന്നതിനാലോ മറ്റു ഇക്കിളുണ്ടാകാം. ഔരസാശയത്തിൻ്റെയും ഉദരാശയത്തെയും വേർതിരിക്കുന്ന പേശി നിർമ്മിത ഭിത്തിയാണല്ലോ ഈ ഡയഫ്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡയഫ്രത്തിൻ്റെ അപ്രസക്തമായ സങ്കുചമാണ് ഇക്കിൾ പറയുന്നത്. അപ്പോൾ ഈ ഇക്കിൾ ഉണ്ടാവാതിരിക്കാൻ നമ്മുടെ നാട്ടുവൈദ്യത്തിൽ ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ട്. നമ്മുടെ പഴമക്കാർ പറഞ്ഞു തന്നിരുന്ന ചെറിയ പൊടിക്കൈകൾ അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു നുള്ളു പഞ്ചസാര വായിലിടുക, കുറച്ച് സമയം ശ്വാസം ഉള്ളിൽ പിടിച്ച് പുറത്തേക്ക് വിടുക, നാക്ക് കുറച്ചു നേരം വെളിയിലേക്ക് വലിച്ചു പിടിക്കുക. ഇവയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ഇക്കിളിനുണ്ടാകുന്ന മാറ്റം. അപ്പോൾ എന്തായാലും ഈ അറിവ് എല്ലാവർക്കും സഹായകരമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും മറക്കാതെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.